തൃശൂർ ചെറുതുരുത്തിയിലെ ഭാരതപ്പുഴയുടെ സമീപത്ത് 3 കിലോമീറ്റർ മാത്രം ഉള്ളിലോട്ട് മാറിയുള്ള ഒരു റിസോർട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വെൽക്കം ടു യെറ്റ് അനദർ എപ്പിസോഡ് ഓഫ് മേക്കാസ് വ്ളോഗ്സ്. നമ്മൾ ഒരുപാട് നാളായി സ്റ്റേക്കേഷൻ വീഡിയോസ് ചെയ്തിട്ട്, അപ്പം ഇതൊരു മനോഹരമായ സ്റ്റേക്കേഷൻ വീഡിയോ ആകുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് തുടങ്ങാം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എക്കോ ഗാർഡൻ റിസോർട്ട് ചെറുതുരുത്തിയാണ്. ഞങ്ങൾ നല്ല മഴയുള്ള സമയമായിരുന്നു. തൃശ്ശൂർ തൊട്ടിട്ട് തിരുവനന്തപുരം വരെ കോരിച്ചൊരിയുന്ന മഴയുള്ള സമയത്ത് നമ്മളൊരു സ്റ്റേക്കേഷൻ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഷൊർണൂർ ഭാഗത്തേക്ക് നോക്കി. അങ്ങനെയാണ് ചെറുതുരുത്തിയിൽ എക്കോ ഗാർഡൻ റിസോർട്ട് എന്നൊരു റിസോർട്ട് കണ്ടത്. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഒരുപാട് വീഡിയോ ഇല്ലെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു റിസോർട്ട്, അതും ചെറുതുരുത്തി പോലത്തെ ഒരു സ്ഥലത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള റിസോർട്ട് കണ്ടപ്പം ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. നമുക്ക് ഒട്ടും തെറ്റിയില്ല. ഞങ്ങൾ അടിപൊളിയായിട്ടൊരു 1 ഡേ സ്റ്റേക്കേഷൻ എൻജോയ് ചെയ്തു. ഈ റിസോർട്ടിനകത്ത് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരുപാട് കോട്ടേജുകളുണ്ട്, സിംഗിൾ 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 കോട്ടേജസ് നിറച്ചുണ്ട്. പക്ഷെ ഞങ്ങൾ മറ്റേ സാധാരണ ഒരു ഹോട്ടൽ മുറികൾ ഉണ്ടാവുമല്ലോ, പെയർ ഓഫ് റൂംസ് ഉള്ള ഒരു ബിൽഡിങ്ങിലാണ് ഞങ്ങൾ റൂമെടുത്തത്. അതും നല്ല അടിപൊളി റൂമായിരുന്നു. കോട്ടേജസ് ഉണ്ട്, പ്രൈവസി ഇഷ്ടപ്പെടുന്നവർക്കും ഫാമിലിയായിട്ട് വന്നിട്ട് താമസിക്കാൻ, പ്രൈവറ്റായിട്ട് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ റൂംസ് ഉണ്ട്. പിന്നെ നമ്മളെ ഇവരുടെ റിസപ്ഷൻ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു റിസപ്ഷനാണ്. മാളൂര് പിന്നെ എവിടെയാണെങ്കിലും റിസപ്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, അവിടെ ഒന്ന് വരകിട്ടേ ആൾ വരത്തുള്ളൂ. അപ്പം റിസപ്ഷൻ നല്ല അടിപൊളി റിസപ്ഷനാണ്, നല്ലോണം മെയിൻറ്റെയിനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ആനേനെ മാളൂര് ഭയങ്കരമായിട്ട് ബോധിച്ചു. പിന്നെ അവർ നമുക്ക് വാട്ടർമെലൻ ജ്യൂസ് തന്നു. അതിൽ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ വാട്ടർമെലൺ ജ്യൂസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാളൂന് വാട്ടർമെലൻ അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാളൂൻ്റെ ജ്യൂസും കൂടെ ഞാൻ കുടിച്ചു. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം വാട്ടർമെലൺ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ജ്യൂസ് ആട്ടോ. പിന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ മഴയുണ്ട്, മഴ നല്ലോണം ഉണ്ട്. ഞങ്ങളുടെ റൂം താഴത്താണ്, റിസപ്ഷൻ മുകളിലാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി വന്നു. ഇനി നമുക്ക് വീണ്ടും തിരിച്ച് താഴത്തേക്ക് പോകണം. അത്യാവശ്യം മഴ ചാറ്റലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രക്കിംഗ് ഉണ്ട്. ഇവർക്ക് തന്നെ കുറച്ച് സ്ഥലമുണ്ട്, ഫോറസ്റ്റ് ഏരിയ, അവിടെ നമുക്ക് ട്രക്ക് ചെയ്യാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ആളോ ജീപ്പോ ഒന്നുമല്ല, അവിടെ ഒരു വണ്ടിയുണ്ട്, ആ ജീപ്പിൽ നമുക്കങ്ങ് പോവാം. ഡ്രൈവ് ചെയ്യാൻ അറിയുന്നവർക്ക് പോവാം, നമ്മളത് എടുത്തില്ല കേട്ടോ. ഒന്നാമത്തെ മഴയായിരുന്നു, മഴ മാറിയാൽ പോവാമെന്ന് അവർ പറഞ്ഞു. നമ്മൾ 1000 rupees ആണെന്ന് തോന്നുന്നു അവർ എക്സ്ട്രാ പറഞ്ഞത്. നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ റൂമിലേക്ക് ഇറങ്ങി. ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, എല്ലാ റൂമും ഓക്യുപ്പൈഡ് ആയിരുന്നു. സാറ്റർഡേ സൺഡേ ആയിരുന്നു, പക്ഷേ എല്ലാ റൂമും ഓക്യുപ്പൈഡ് ആയിരുന്നു. കോട്ടേജസിലും ഫുള്ളായിരുന്നു. ഞങ്ങളുടെ ഈ ഒരു ഫുൾ റൂംസ് ഉള്ള ഭാഗത്താണെങ്കിൽ പോലും എല്ലാ റൂമിലും ആളുണ്ടായിരുന്നു കേട്ടോ. 60 above സീനിയർ സിറ്റിസൺസ് ഒക്കെ ഒരു ഗാങ് ഓഫ് സീനിയർ സിറ്റിസൺസ് അവിടെ റൂം എടുത്തിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ 60 വയസ്സ് കഴിഞ്ഞവർ, അയ്യോ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നോളാം എന്നൊരിതിൽ നിന്ന് അവരൊരു ഗ്രൂപ്പ് ഓഫ് അവർ തന്നെ, മക്കളുടെ കൂടെയൊന്നുമല്ല, അവർ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് അവിടെ എൻജോയ് ചെയ്യണ കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എപ്പോഴും എൻ്റെ അമ്മയോടും പറയുന്നത്, എപ്പോഴും ഞാൻ അമ്മയോട് പറയും, അമ്മ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ കൂടെ എപ്പോഴും ട്രാവൽ ചെയ്യുന്നതും എൻജോയ് ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന്. അപ്പോൾ നമുക്കാണെങ്കിലും അതെ, അവർക്കാണെങ്കിലും അതെ, നമ്മൾ കൊണ്ട് നടക്കുന്നതിനേക്കാളും അവർക്ക് അവരുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷേ കുറേ ആളുകൾ, കുറേ അച്ഛനമ്മമാരെന്താ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളത് കൊണ്ടാണ് അതിനൊന്നും മുതിരാത്തത്. പക്ഷേ ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഇവിടുത്തെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അടിപൊളി സീനറിയാണ്. ശരിക്കും നല്ല എന്താ പറയുക, ട്രീസൊക്കെ പ്ലാന്റ് ചെയ്ത് അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് ആട്ടോ. അതുപോലെ തന്നെ കുളത്തിൽ അരയണത്തിനെയൊക്കെ വളർത്തുന്നുണ്ട്, അരയണത്തിന് സെപ്പറേറ്റ് കൂടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ടും റിസോർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അകത്ത് തന്നെ ബോട്ടിംഗ് ഉണ്ട്, അതായത് പാറമട ഉപയോഗിച്ചിട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ താഴെ ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ ഇവിടെ. ഇതാണ് കേട്ടോ റൂം, അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു, നല്ല അടിപൊളി, നല്ല ലെങ്തി ആയിട്ടുള്ള ബെഡും
അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ ചായക്കും കോഫിക്കും ഉള്ള കെറ്റില് അങ്ങനത്തെ സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിന്റ്സ് ഉണ്ടായിരുന്നു. ടി വി എല്ലാം അത്യാവശ്യം ഒരു നല്ല റിസോർട്ടിൽ ഉണ്ടാകുന്ന എല്ലാ സൗകര്യമുള്ള ഒരു റൂം തന്നെയായിരുന്നു. ട്രീ ഹൗസ് അല്ല, ഹട്ട്സിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മറ്റേ ഒരു കുളത്തിൻ്റെ നടുക്കൊക്കെ ഒരു ഹട്ട് ഞാൻ കണ്ടു. അത് യെല്ലോ കളറിൽ പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാളൂന് പൊതുവെ ഹോട്ടൽ മുറിയോട് നല്ല ഇഷ്ടമായതുകൊണ്ട് അവൾ ഒന്ന് കയറി നല്ലോണം ഒന്ന് മേയും ആദ്യം തന്നെ. മാളു ഞങ്ങൾ വരുന്ന വഴിക്ക് സെലക്സ് മോളിൽ നിന്ന് സ്ട്രോബെറി മോതിരം മേടിപ്പിച്ചിരുന്നു. ഇതാണ് ബാത്റൂം കേട്ടോ. ബാത്റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു, നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ബാത്റൂമായിരുന്നു കേട്ടോ. നീറ്റ് ആയിരുന്നു, ക്ലീൻ ആയിരുന്നു ബാത്റൂം, നല്ല ഓക്കെ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ജനലിൻ്റെ അവിടെ കൂടെ നോക്കിയാലും നല്ല പച്ചപ്പാണ്, മനസ്സിന് നല്ലൊരു എന്താ പറയുക, ഒരു ശാന്തതയൊക്കെയുള്ള ഒരു ഇതാണ്. പിന്നെ കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, പോരാത്തതിന് വേറൊരു വലിയ കിഡ്സ് പ്ലേ ഏരിയ, ഇപ്പം ഉള്ളത് ചെറുതായതുകൊണ്ട് തന്നെ വലിയൊരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ടാക്കുന്നുണ്ട് അവർ. അങ്ങനെ കൺസ്ട്രക്ഷൻസ് ഇഷ്ടംപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജിമ്മുണ്ട്, ഇൻഡോർ ഗെയിംസിനുള്ള സൗകര്യങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു റിസോർട്ടാണ്. ഞാൻ പറയുകയാണെങ്കിൽ ചെറുതുരുത്തി ഭാഗത്തേക്ക് നിങ്ങൾ പോവുകയാണ് നിങ്ങൾക്കൊരു സ്റ്റേക്കേഷന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റേക്കായാലും നോക്കണമെങ്കിൽ നോക്കാവുന്ന ഒരു റിസോർട്ടാണ്. ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു റിസോർട്ടാണ്. നിങ്ങൾക്ക് കാണാൻ നിറച്ച് പച്ചപ്പാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് മുകളിലേക്ക് കയറണം കേട്ടോ. പക്ഷെ അതൊരു നല്ല ഒരു എക്സസൈസും കൂടിയാണ്. കാറ് വേണമെങ്കിൽ നമുക്ക് കാറ് കൊണ്ടുപോകാം, പക്ഷെ ഞങ്ങൾ നടന്ന് കയറുമായിരുന്നു, ഇറങ്ങുമായിരുന്നു. ഈ വഴിക്ക് പോണ വഴിക്ക് തന്നെയാണ് കേട്ടോ സ്വിമ്മിംഗ് പൂളും. അങ്ങനെ ഓരോ സ്റ്റെപ്പിൽ ഓരോ ഇതാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതും കൊള്ളാം. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ പച്ചപ്പിന് ഒരു തരത്തിലും ഒരു ശല്യം ഒരു ഭംഗം വരുത്താത്ത രീതിയിലാണ് ഇവർ ഫുള്ള് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ആളു നടക്കുന്നത് റിസപ്ഷൻ്റെ നേരേക്കാണ്. ഈ കയറ്റം കയറി വരുന്ന സ്ഥലത്താണ് നമുക്ക് റിസപ്ഷൻ ഉള്ളത്. മാളുവിൻ്റെ ഓറഞ്ച് ഡ്രസ്സും സെലക്സ് മോളിൽ നിന്ന് മേടിച്ചതാട്ടോ. ആദ്യം ഇവള് ഇത് സെലക്ട് ചെയ്തുകൊണ്ട് വരുമ്പോണ്ടല്ലോ ഞാൻ വിചാരിച്ചു ദൈവമേ എന്ത് കളറൈസറാണ് കൊണ്ടുവരണേന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അച്ഛനും മോളും കൂടെ പോയിട്ടാണോ മേടിച്ചത്, പക്ഷേ ഇട്ട് വന്നപ്പോൾ നല്ല ഭംഗിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാ ഇവിടെ നിന്ന് അങ്ങ് കയറി പോകുന്ന ഒക്കെ ഓരോരോ കോട്ടേജസ് ആട്ടോ. നല്ല ഞാൻ മുകളിൽ വരെ പോയി നോക്കി, ഒരു മല കയറുന്ന ഫീലാണ്. പിന്നെ ഇതാ ഇവിടെ അവർ ഈ പാറമഴയുടെ താഴെ ഒരു കുളം പോലെ ഉണ്ടാവുമല്ലോ, അതിനെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അവിടെ താമരയൊക്കെ താമരക്കുളം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ബോട്ടിങ് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ചെയ്യാം കേട്ടോ, ഫ്രീ ആണ് ബോട്ടിങ് ഫ്രീ ആണ്, നമുക്ക് ചെയ്യാം. ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണ്. അത്യാവശ്യം വെള്ളമുണ്ട്, പെഡൽ ബോട്ടാട്ടോ, കുറച്ചുണ്ട്. നമുക്ക് ആദ്യം തോന്നും നമുക്ക് ഒട്ടും ഇല്ല എന്ന് തോന്നും, പക്ഷെ കുറച്ചുണ്ട് ബോട്ട് ചവിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചത്. നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ആ കാണുന്നതാണ് ഏറ്റവും അവസാനത്തെ കോട്ടേജ് കേട്ടോ. ആ മുകളിൽ ഈ പാറമടയുടെ ഏറ്റവും മുകളിൽ കാണുന്നതാണ് അവസാനത്തെ കോട്ടേജ്. അവിടെ നിന്ന് നോക്കിയാൽ നല്ല ആംബിയൻസ് ആട്ടോ. ഇത് ടോട്ടലി ആംബിയൻസ് വളരെ സൂപ്പറാണോ, നിങ്ങളത് പോയി തന്നെ ഇത് ചെയ്യണം. അതായത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പല റിസോർട്ടും പോയി നിൽക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും ഓരോ റിസോർട്ടിനും ഓരോ പ്രത്യേകതകളുണ്ട്. ശരിക്കും സന്തോഷ് ജോർജ് കൊളഗര സാറ് പറഞ്ഞൊരു കാര്യമാണ്, അതായത് കേരളത്തിൽ നമ്മളൊരു റിസോർട്ട് ഉടമേനെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. പക്ഷെ ശരിക്കും റിസോർട്ടുകൾ ഡെവലപ്പാവുമ്പോൾ ആളുകൾക്ക് റിക്രിയേഷനുള്ള അവസരങ്ങൾ കൂടുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ സൈക്കിള് നമുക്ക് എടുക്കാൻ പറ്റും. മാളവും അച്ഛയും ഞാനും എല്ലാവരും, മാളും ഏട്ടനും ഞാനും എല്ലാവരും സൈക്കിളെ ഓട്ടി. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ കുട്ടികൾ ഇഷ്ടംപോലെ സൈക്കിളെ ഓട്ടുണ്ട് കേട്ടോ. സൈക്കിൾ എടുത്തിട്ട് ഇതൊക്കെ ഫ്രീ ആണ്, സൈക്കിളും ബോട്ടിങ്ങും ഒക്കെ ഫ്രീ ആണ്. ട്രക്കിങ് മറ്റേ ട്രക്കിങ് അല്ല, ഓഫ് റോഡ് റൈഡിന് മാത്രമാണ് നമ്മൾ എക്സ്ട്രാ 1000 rupees കൊടുക്കേണ്ടത്. സൈക്കിള് നല്ല അടിപൊളിയായിട്ട് ചവിട്ടാൻ പറ്റുന്ന സൈക്കിളായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മാളവും ചവിട്ടി ഏട്ടനും ചവിട്ടി. ഇതൊക്കെ ആയിട്ട് അവസാനം ഞാനും ചവിട്ടി.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് റിസോർട്ട് ടൂറിസം ശരിക്കും നമ്മളിപ്പോൾ ഒരുപാട് റിസോർട്ട്സിലൊക്കെ പോയി താമസിച്ചത് കൊണ്ട് പറയാണ്. റിസോർട്ട് ടൂറിസം അതായത് ഒരുപാട് ഇങ്ങനെ ഒരുപാട് നമുക്കിങ്ങനെ ട്രാവൽ ചെയ്ത് കാണാനൊന്നും ഇഷ്ടമില്ല, വെറുതെ ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്ന് റിലാക്സ് ചെയ്യാൻ, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് റിലാക്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പൊതുവേ ഇങ്ങനെ ഭയങ്കര ഹെക്റ്റിക്കായിട്ട് സ്ഥലങ്ങളൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ, ഞാൻ രണ്ട് തരത്തിലും പെടും. അതായത് എനിക്ക് ചിലപ്പം ഹെക്റ്റിക്കായിട്ട് ഇപ്പം ചണ്ഡീഗഡൊക്കെ പോയപ്പോൾ നിങ്ങൾക്കറിയാം ഫുള്ള് കറങ്ങി നടന്ന് കാണുന്നു, ഒറ്റ ദിവസം പോലെ റെസ്റ്റ് ഇല്ലാണ്ട് കറങ്ങി നടക്കുന്ന ഒരു ടൈപ്പുണ്ട്, ടൈപ്പ് ഒരു മാനസികാവസ്ഥയുണ്ട്. എന്നാൽ ചില സമയത്ത് എവിടെയെങ്കിലും പോയി വെറുതെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഒരുപാട് ഹെക്റ്റിക് അല്ലാത്തൊരു ഒരു രീതിയിൽ എൻജോയ് ചെയ്താൽ മതി എന്ന് തോന്നുന്ന രണ്ട് വികാരങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മൾ മാറി മാറി ഇതാവുമ്പം റിസോർട്ടും ടൂറിസവും നല്ലതാണ്. നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്യുന്നവരാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയും തോന്നും, എവിടെയെങ്കിലും പോയി ഒന്ന് സൗകര്യമായി ഒരുപാട് അലച്ചലൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. അപ്പം അങ്ങനെയുള്ള ഇതിന് പറ്റിയത് ഞങ്ങളും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം ഇപ്പോൾ സ്റ്റേക്കേഷൻസ് കുറേ ആയിട്ട് നമ്മൾ ചെയ്യാറില്ല, പൊതുവേ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നു ഒരുപാട്. ഇപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിലും നമ്മൾ ഫുൾ ട്രാവലായിരുന്നു, മഹാബലിപുരം ആണെങ്കിലും ഫുൾ ട്രാവലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ സ്റ്റേക്കേഷൻ ചെയ്തിട്ടേ ഇല്ല. പിന്നെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പം സാധാരണ ഹോട്ടൽസിലാണ് സ്റ്റേ ചെയ്യുന്നത്, അല്ലാണ്ട് റിസോർട്ട് മാതിരി നമ്മൾ പോയിട്ട് കുറേ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എക്കോ ഗാർഡനിലേക്ക് വന്നത്. പക്ഷേ നമുക്ക് ഒട്ടും നിരാശപ്പെടേണ്ടി വന്നില്ല, നല്ല ഒരു റിസോർട്ട് തന്നെയായിരുന്നു. കാരണം എനിക്ക് ചെറുതുരുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലം അത്ര ഇങ്ങോട്ട് ഒരു ഡെവലപ്ഡ് ആയിരിക്കും, അവിടുത്തെ റിസോർട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെ നല്ല ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നല്ല അടിപൊളി റിസോർട്ടാണ്. ഞാനിതുപോലെ തന്നെ ഹോൺബിൽ റിസോർട്ട് നിലമ്പൂരിനെ കുറിച്ചിട്ട് ഒരിക്കൽ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിലമ്പൂർ നല്ല ഹോട്ടലായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു പോയിട്ട് അതും അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. കേരളത്തിൻ്റെ വടക്ക് ഇങ്ങനെ തൃശ്ശൂരിൻ്റെ ആ ഒരു അറ്റവും മലപ്പുറവും ഒക്കെ നല്ല നല്ല റിസോർട്ട്സ് ഉള്ള സ്ഥലങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമുക്കറിയാത്തത് കൊണ്ടാണ് ഈ റിസോർട്ട് ഫുള്ളായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന ദിവസം എല്ലാ കോട്ടേജിലും ആളുണ്ടായിരുന്നു, പോരാത്തതിന് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിലെ എല്ലാ ഹോട്ടലിലും ആളുണ്ടായിരുന്നു. സ്വിമ്മിംഗ് പൂള് നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്, കിഡ്സ് പൂളാണ് ഇത്, മറ്റേത് നോർമൽ പൂളാണ്. ഒരു അച്ഛനും മോളും തലേദിവസവും പിറ്റേ ദിവസം കാലത്തും എല്ലാം പോയി നല്ലവണ്ണം സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്തു. ഞാനിവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ പൊതുവേ എല്ലാ സ്വിമ്മിംഗ് പൂളിലൊന്നും ഇറങ്ങാനൊരു മൂഡുള്ള ഒരാളല്ല, ചിലപ്പോൾ തോന്നി ഇറങ്ങും ഇല്ലെങ്കിൽ ഞാൻ വിട്ട് കളയും. ഇത് കാലത്ത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ്, ബ്രേക്ക്ഫാസ്റ്റ് കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാനേ പറ്റത്തുള്ളൂ. അത്ര അങ്ങനെ ഒരു ഹൈഫൈ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു എന്ന് തോന്നിയില്ല, അത് എനിക്കും ഏട്ടനും തോന്നിയില്ല കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, ഒരു നോർമൽ ബ്രേക്ക്ഫാസ്റ്റ്. ഐറ്റംസ് കുറച്ചുണ്ടായിരുന്നു, ദോശയുണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് എന്നൊരു സംഭവം തോന്നിയില്ല, കുഴപ്പമുണ്ടായില്ല, അത്രേ ഉള്ളൂ. അപ്പം പക്ഷെ എന്നാലും സ്റ്റേ നല്ല അടിപൊളിയായിരുന്നു. നോർമൽ ഒരു വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫുഡ് പോലത്തെ ഒക്കെ തന്നെ ഒരു ഫുഡായിട്ടാണ് തോന്നിയുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറയാം, എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് നല്ലതല്ല എന്നല്ല, പക്ഷേ അങ്ങനെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു നോർമൽ ടേസ്റ്റ് അത്രേ ഉള്ളൂ, അല്ലാണ്ട് എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാനില്ല. മാള് പിന്നെ ചോക്കോസിൻ്റെ ആളാണ്, ആലു പറാത്ത കേട്ടോ ഞാൻ കഴിച്ചത്, പിന്നെ ബ്രെഡ് ടോസ്റ്റും. ആലു പറാത്ത കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇത് കിഡ്സ് പ്ലേ ഏരിയയാണ്, കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ല കിഡ്സ് ഏരിയ സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതൊന്നുമല്ല, ഉള്ള സാധനങ്ങൾ കുഴപ്പമില്ലാതെ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് വേറൊരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ പറ്റിയെന്ന് വെച്ചാൽ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു ആ മഴ പെയ്തതിൻ്റെ, അതാണ് ഒരു പ്രശ്നം പറ്റിയത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.